ഖാത്വേൻ്റെ ഒരു തകർപ്പൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബലദാന. ഖത്തറിലെ നിവാസികൾക്കൊക്കെ അറിയാം ബലദാന എന്താണ്. അതിബൃഹത്തായ ഒരു ഫാമാണ് ഖത്തറിലെ ബലദാന. പാലും ഉൽപ്പന്നങ്ങളും ഒരു കൊടക്കയിൽ ഉണ്ടാക്കിയിട്ട് രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലേക്കും എത്തിക്കുന്ന ഒരു സംരംഭമാണ് ബലദാന. ഈ രാജ്യത്ത് മറ്റുള്ള കുറച്ച് രാജ്യങ്ങൾ കൂടിയിട്ട് വിലക്ക് ഏർപ്പെടുത്തിയ സമയത്ത് പാലും ഉൽപ്പന്നങ്ങളും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നിന്നുപോയി. അതിനെ മറികടക്കാനായിട്ട് ഈ നാട്ടിലെ ഭരണാധികാരികൾ അടിപൊളിയായിട്ട് ചെയ്തൊരു സംരംഭമാണ് ബലദാന. വിദേശ രാജ്യങ്ങളിൽ നിന്ന് അടക്കം പശുക്കളെയും ഫ്ലൈറ്റിലും ഷിപ്പിലും ഒക്കെ ഇറക്കുമതി ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ട് രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഇന്ന് ബലദാനേൻ്റെ പാലും ഉൽപ്പന്നങ്ങളും എത്തുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഞാൻ എന്ത് കാണുന്നോ അത് നിങ്ങളെയും കൂടി കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നന്ദി, നമസ്കാരം. At the roundabout, take the second exit. In 2.1 kilometers. At the roundabout, take the first exit. In 300 meters. At the roundabout, take the first exit. Then turn left. At the roundabout, take the first exit. Then turn left.
സുഹൃത്തുക്കളെ, ഞാനിന്ന് രാവിലെ 8 മണിക്ക് ബലദാന കാണാൻ വേണ്ടി വന്നാണ്. ഖത്തറിലുള്ളവർക്കൊക്കെ അറിയാം എന്താണ് ഈ ബലദാന എന്നുള്ളത്. ഇവിടെ ഈ കുറേ രാജ്യങ്ങളുടെ ഉപരോധം വന്ന സമയത്ത് പാലുൽപ്പന്നങ്ങളും ഒക്കെ നിന്നുപോയൊരു സമയത്ത് ഇവിടുത്തെ ഭരണാധികാരികൾ അതിവിദഗ്ധമായിട്ട് ദീർഘവീക്ഷണത്തോടു കൂടി ഒരു ഫാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പേരാണ് ബലദാന. ഒരുപാട് പശുക്കളൊക്കെ ഉണ്ട്, കാണാൻ അടിപൊളിയാണ്. നല്ല ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തി, നീറ്റ്. ഒരു റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അത് ഞാൻ വന്നപ്പം ഓപ്പൺ അല്ല, ഞാൻ കുറച്ച് നേരത്തെ വന്നതാണ് രാവിലെ. അതിൻ്റെ പാലുമായിട്ട് ബന്ധപ്പെട്ടുള്ള, പശുക്കളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമുക്ക് കാണാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതെല്ലാം വൃത്തിയായിട്ട് കണ്ടു. നല്ല മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യം. അവരുടെ ഷോപ്പുണ്ട്, അവിടെ കയറിയിട്ട് 1-2 ഐറ്റംസ് വാങ്ങിച്ചു. അതിലൊന്നാണിത്. ഡിസ്കൗണ്ടോട് കൂടിയാട്ടോ, ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. ജ്യൂസാണ്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് അവരുണ്ടാക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകളുള്ളൊരു രാജ്യമാണ് ഖത്തർ. എല്ലാം നിന്നുപോയി എന്ത് ചെയ്യും എന്ന് വിചാരിക്കുന്ന സമയത്ത് പശുക്കളെ മറ്റ് രാജ്യത്തു നിന്ന് ഇറക്കുമതി ചെയ്ത് ഫ്ലൈറ്റിലും ഷിപ്പിലൊക്കെ കൂടിയായിട്ട് ഇറക്കുമതി ചെയ്ത് അതിന് കറക്റ്റായിട്ട് ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലത്ത് വലിയൊരു ഫാം ഉണ്ടാക്കി ഒരു തരത്തിലും ഈ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാത്ത രൂപത്തിൽ പാലുൽപ്പന്നങ്ങളും ഇതുപോലുള്ള ജ്യൂസ്, തൈര്, എല്ലാ സാധനങ്ങളും ഒരു കൊടക്കീഴിൽ ഉണ്ടാക്കിയിട്ട് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അവർ വിതരണം ചെയ്യാണ്. ഒരു മുടക്കും അതിന് വന്നിട്ടില്ല. ആദ്യം അൽമറായി എന്നൊക്കെ പറഞ്ഞിട്ട് സൗദി കമ്പനികളിൽ നിന്നൊക്കെ വന്നിരുന്ന സാധനങ്ങൾ ഇവിടെ എല്ലാവരും നന്നായിട്ട് ഇഷ്ടപ്പെടുകയും വാങ്ങുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അവരിതെല്ലാം നിർത്തിയപ്പം പകരം തുർക്കിയിൽ നിന്ന് കുറേ കാലത്തേക്ക് സാധനങ്ങൾ വന്നിരുന്നു. നല്ല ഉൽപ്പന്നങ്ങളായിരുന്നു അവരുടെ. എല്ലാത്തിനെയും മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാത്തിനെയും കവച്ച് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ അടിപൊളിയായിട്ട് ഖത്തറിലെ ഭരണാധികാരികൾ ചെയ്തൊരു സംരംഭമല്ല, 1000 സംരംഭങ്ങളിൽ ഒന്ന് അതിവിദഗ്ധമായിട്ട് നന്നായിട്ട് ഉഷാറായിട്ട് വിജയിച്ച് നിൽക്കുന്ന ഒരു സാധനം. അതാണ് ബലദാന. അവരുടെ ഉൽപ്പന്നങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം ഖത്തറിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഒരു ദിവസം അവരുടെ കൈകളിലൂടെ ബലദാനേൻ്റെ ഉൽപ്പന്നങ്ങൾ കടന്നു പോകാണ്ടിരിക്കില്ല, അവർ കഴിക്കാതിരിക്കില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള, ഭംഗിയായിട്ട് പാക്ക് ചെയ്ത് നന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാ ഷോപ്പുകളിലും രാജ്യത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ബലദാനേൻ്റെ ഉൽപ്പന്നങ്ങൾ ഇന്ന് കിട്ടുന്നു എന്നുള്ളത് സന്തോഷകരമായൊരു സംഭവമാണ്. അതിൻ്റെ വിശേഷങ്ങളിൽ കണ്ടു കഴിഞ്ഞു. ഞാൻ വണ്ടി തിരിച്ചു പോവുകയാണ്. ഓക്കെ.